ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് കൂർക്കം വലി ഒരു രോഗമാണോ എന്ന വിഷയത്തെക്കുറിച്ചാണ്. ഇതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ ഡോക്ടർ? കൂർക്കം വലി അഥവാ സ്നോറിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, സ്നോറിങ് ഒരു നോർമലായിട്ട് എല്ലാ മനുഷ്യരിലും കാണുന്ന ഒരു പ്രതിഭാസമാണ്. പക്ഷേ ചില സാഹചര്യങ്ങളിൽ ഇതൊരു രോഗലക്ഷണം കൂടെയാണ്. ഇപ്പോൾ സ്നോറിങ്ങിനെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം: പത്തോളജിക്കൽ സ്നോറിങ്ങും ഫിസിയോളജിക്കൽ സ്നോറിങ്ങും. പത്തോളജിക്കൽ സ്നോറിങ് അഥവാ അപകടകരമായ സ്നോറിങ്, ഈ തരം സ്നോറിങ് ഉള്ള ഇൻഡിവിജ്വൽസിൽ ഇതൊരു മ്യൂസിക്കൽ നോട്ട് പോലെ ആയിരിക്കും ഈ സ്നോറിങ്. അതിനൊരു ആരോഹണവും ഒരു അവരോഹണവും ഉണ്ടാവും. അപ്പോൾ തുടക്കത്തിൽ ഒരു വ്യക്തി സ്നോർ ചെയ്ത് തുടങ്ങുമ്പോൾ, അഥവാ കൂർക്കം വലി തുടങ്ങുമ്പോൾ ഒരു ചെറിയ ശബ്ദത്തിൽ നിന്ന് തുടങ്ങി അതൊരു വലിയ ശബ്ദത്തിലേക്ക് എത്തി അതിൻ്റെ ഒരു ഉച്ചസ്ഥായിയിലെത്തുമ്പോൾ കുറച്ച് നേരത്തേക്ക് ആ വ്യക്തി നിശബ്ദമായിരിക്കും, ഒരു 2-3 സെക്കൻഡ് നേരത്തേക്ക്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ആ വ്യക്തി ആ ഒരു ചെറിയ ശബ്ദത്തിൽ നിന്ന് തുടങ്ങി വീണ്ടും ഒരു വലിയ ശബ്ദത്തിൽ കൂടെ കൂർക്കം വലി വിട്ടു തുടങ്ങും. അപ്പോൾ ഈ ഒരു നിമിഷ നേരത്തേക്ക് നിശബ്ദമായി ഇരിക്കുന്ന സമയത്ത് ആ വ്യക്തി ശ്വാസം എടുക്കാറില്ല. ഒരു നിമിഷ നേരത്തേക്ക് ആ വ്യക്തിക്ക് ഒരു ശ്വാസതടസ്സം ഉണ്ടാവും. ഈ ശ്വാസതടസ്സം ഉണ്ടാവുന്നതിനെ തുടർന്ന് ആ വ്യക്തിയുടെ ബ്ലഡിലുള്ള ഓക്സിജൻ്റെ അളവ് കുറഞ്ഞു പോവുകയും ചെയ്യും. ബ്ലഡിലുള്ള ഓക്സിജൻ്റെ അളവ് കുറയുന്നതിന് കൂടെ അത് തലച്ചോറിലേക്കും ശരീരത്തിലെ വിവിധ അവയവങ്ങളിലേക്കുമുള്ള രക്തയോട്ടവും അതിന് ലഭ്യമാവുന്ന ഓക്സിജൻ്റെ അളവും കുറഞ്ഞു പോകും. അപ്പോൾ ഇങ്ങനെ കുറഞ്ഞു പോകുന്ന സമയത്താണ് ഈ അവയവങ്ങൾക്ക് പലതരത്തിലെ ക്ഷതവ് ഏൽക്കുന്നത്. ഈ ഒരു കുറച്ച് നേരത്തേക്ക് ആൾ നിശബ്ദമായി കിടക്കുന്ന സമയത്ത് ആളുടെ ബെഡ് പാർട്ട്ണർ ഒന്ന് പേടിച്ചു പോവുകയും കൂടെ ചെയ്യും, എന്താണ് ആൾ ഒന്ന് ശ്വാസം ഇല്ലാതെ അനക്കം ഇല്ലാതെ കിടക്കുന്നതെന്ന്. അങ്ങനെ ഒരു തരം കൂർക്കം വലിയെയാണ് നമ്മൾ പത്തോളജിക്കൽ സ്നോറിങ് എന്ന് പറയുന്നത്. ഈ പത്തോളജിക്കൽ സ്നോറിങ് ഉള്ള വ്യക്തികൾക്ക് പ്രത്യേക ഒരു രോഗം ഉണ്ടാവും. ആ രോഗത്തിൻ്റെ പേരാണ് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ സിൻഡ്രോം. OSA എന്ന രോഗാവസ്ഥയിൽ മറ്റെന്തൊക്കെ രോഗലക്ഷണങ്ങളാണ് മേഡം കാണുന്നത്? OSA അഥവാ ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ സിൻഡ്രോമിൽ മെയിനായിട്ടും കാണുന്നതെന്ന് വെച്ചാൽ കുറച്ച് നേരത്തേക്ക് ഉറക്കത്തിൻ്റെ ഇടയിൽ ആ വ്യക്തി ശ്വാസം എടുക്കാൻ വിട്ടുപോകുന്നു, അഥവാ ശ്വാസതടസ്സം ഉണ്ടാകുന്നു. അവരുടെ ശ്വാസനാളത്തിൽ ആവശ്യമുള്ള അളവിൽ ഓക്സിജൻ കിട്ടുന്നില്ല. ഇതിനെ തുടർന്ന് ആ വ്യക്തിയുടെ പല പല അവയവങ്ങളിലേക്കുള്ള ഓക്സിജൻ്റെ സപ്ലൈയും നിലച്ചു പോകുന്നു. അപ്പോൾ ഇത് കാരണം അദ്ദേഹത്തിന് ഉറക്കം ഒരിക്കലും ഒരു നല്ല രീതിയിലുള്ള ഉറക്കം കിട്ടിയെന്ന് വ്യക്തിക്ക് തോന്നില്ല. എന്ന് വെച്ചാൽ തലച്ചോറിലേക്ക് വേണ്ട ഓക്സിജൻ ലഭ്യമാവാത്തതുകൊണ്ട് തലച്ചോറ് എപ്പോഴും കുറച്ച് ടയേർഡായിരിക്കും. അപ്പോൾ ആ വ്യക്തിക്ക് എക്സസീവ് ഡേ ടൈം സ്ലീപ്പിനെസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എന്താണ് ഈ എക്സസീവ് ഡേ ടൈം സ്ലീപ്പിനെസ് എന്ന് വെച്ചാൽ, ഒരു വ്യക്തി ഇപ്പോൾ ഒരു വെയിറ്റിംഗ് റൂമിൽ ഇരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഒരു വണ്ടിയിൽ യാത്രയ്ക്ക് പോകുന്ന സമയത്തോ, ചില സിവിയർ ആയിട്ടുള്ള കേസുകളിൽ വെറുതെ വണ്ടി പാർക്ക് ചെയ്ത് ഡ്രൈവ് ചെയ്യുന്ന വ്യക്തി വണ്ടി പാർക്ക് ചെയ്ത് സിഗ്നൽ മാറാൻ വെയിറ്റ് ചെയ്യുന്നിരിക്കുന്ന സമയത്ത് പോലും ആ വ്യക്തി പെട്ടെന്നങ്ങ് ഉറങ്ങിപ്പോവുകയാണ്. ഇതാണ് എക്സസീവ് ഡേ ടൈം സ്ലീപ്പിനെസ്. ഇത് കൂടാതെ ഇങ്ങനത്തെ രോഗികൾക്ക് തലച്ചോറിൻ്റെ പുറയിൽ വളരെ കട്ടി കൂടിയ ഒരു തലവേദന, തലയുടെ പിൻഭാഗത്ത് ഈ തലവേദന ശരാശരി 10-20 മിനിറ്റേ നിൽക്കുകയുള്ളൂ. പക്ഷെ എന്നാലും അതിശക്തമായ തലവേദന അവർക്ക് അനുഭവപ്പെടാറുണ്ട്. ഇങ്ങനത്തെ രോഗികളുടെ ശരീരഘടനയ്ക്ക് പോലും ചില പ്രത്യേകതകളുണ്ടാവും. അവർക്ക് അമിതവണ്ണം ഉണ്ടാവും, കഴുത്തിൻ്റെ വലിപ്പം കുറവായിരിക്കും, കാലിൽ പലപ്പോഴും നീരുണ്ടാവും, അവർ പൊതുവെ കാര്യങ്ങൾ ചെയ്യാൻ വളരെ ടയേർഡായിരിക്കും. സ്റ്റെയർ കേസ് കയറാനോ അല്ലെങ്കിൽ കുറച്ച് ദൂരം നടന്നാലോ അവർക്ക് കിതപ്പും മറ്റ് പ്രശ്നങ്ങളും ഉണ്ടാവും. കൂർക്കം വലി എങ്ങനെയാണ് ഒരു രോഗാവസ്ഥയാണെന്ന് സ്ഥിരീകരിക്കുന്നത്? ഒരു രോഗിയിൽ പത്തോളജിക്കൽ കൂർക്കം വലിയാണോ എന്ന് അറിയാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ടെസ്റ്റാണ് പോളിസോംനോഗ്രാഫി, PSG അഥവാ സ്ലീപ്പ് സ്റ്റഡി എന്ന് പറയും. സ്ലീപ്പ് സ്റ്റഡിക്ക് നമ്മളൊരു സ്ലീപ്പ് സ്റ്റഡി ചെയ്യുമ്പോൾ നമ്മൾ 5 സൂചികളെയാണ് നമ്മൾ അളക്കുന്നത്. ഇതിൻ്റെ അകത്ത് പ്രധാനമായിട്ട് നമ്മൾ അളക്കുന്നത് തലയിൽ അല്ലെങ്കിൽ നമ്മുടെ മസ്തിഷ്കത്തിലെ ഇലക്ട്രിക്കൽ ആക്ടിവിറ്റി അഥവാ ബ്രെയിൻ വേവ്സിനെ നമ്മൾ അളക്കും. പിന്നെ ഇത് കൂടാതെ നമ്മളുടെ ശ്വാസനാളയത്തിലേക്ക് എത്ര എയർ കയറുന്നുണ്ടെന്ന്, പിന്നെ നമ്മുടെ രക്തത്തിൽ എത്ര ആണ് ഓക്സിജൻ്റെ അളവ് അല്ലെങ്കിൽ ഓക്സിജൻ സാച്ചുറേഷൻ,
നമ്മളുടെ ഹൃദയ ഇടിപ്പ്, പിന്നെ നമ്മുടെ ശരീരത്തിലെ മസിൽസും കൈയിൻ്റെയും കാലിൻ്റെയും ചലനങ്ങൾ. ഇത്രയും 5 പാരാമീറ്റേഴ്സ് അളക്കുന്നതാണ് ഒരു കംപ്ലീറ്റ് സ്ലീപ്പ് സ്റ്റഡി. പലപ്പോഴും ഒരു ഹോം സ്ലീപ്പ് സ്റ്റഡി എന്ന് പറഞ്ഞ ഒരു ഡിവൈസ് ഉണ്ട്. ഹോം സ്ലീപ്പ് സ്റ്റഡിയുടെ അകത്ത് ഈ 5 പാരാമീറ്റേഴ്സിൽ വെറുതെ 2 പാരാമീറ്ററേ അവർ അളക്കുന്നുള്ളൂ. ഒന്ന് ഓക്സിജൻ്റെ അളവും ശ്വാസനാളത്തിലെ എയറും. അതിനെ തുടർന്ന് ഇതൊരു ഇൻകംപ്ലീറ്റ് സ്റ്റഡിയാണ്. ഒരു കംപ്ലീറ്റ് സ്ലീപ്പ് സ്റ്റഡി സാധാരണ നടത്തുന്ന ഒരു സ്ലീപ്പ് ലാബിലാണ്. ഒരു പ്രത്യേക റൂമിൻ്റെ അകത്ത് ഒരു വീഡിയോ ക്യാമറ മോണിറ്ററിങ്ങിൻ്റെ അടിയിൽ പേഷ്യൻറ്റിനോട് അവരുടെ വീട്ടിൽ ധരിക്കുന്ന വസ്ത്രം ധരിച്ച് വന്ന് ഒരു രാത്രി അവിടെ അവർ കിടന്നുറങ്ങണം, സാധാരണ വീട്ടിൽ കിടന്നുറങ്ങുന്ന പോലെ. എന്നിട്ട് അവരുടെ കംപ്ലീറ്റ് നൈറ്റിലെ അവരുടെ സ്ലീപ്പ് പാറ്റേണും, ഉറക്കത്തിൽ അവർ എണീറ്റിരിക്കുന്നുണ്ടോ അഥവാ നടക്കുന്നുണ്ടോ, സോംനാംബുലിസം, പാരസോംനിയസ് അങ്ങനത്തെ എന്തെങ്കിലും കണ്ടീഷനും കൂടെ ഉണ്ടോ എന്ന് ഈ സ്ലീപ്പ് സ്റ്റഡിയിലൂടെ നമുക്ക് അറിയാൻ പറ്റും. സ്ലീപ്പ് സ്റ്റഡി വഴിയാണ് നമുക്കൊരു പേഷ്യൻറ്റിന് OSA ഉണ്ടോ എന്ന് സ്ഥിരീകരിക്കാൻ പറ്റുന്നത്. അതിൽ തന്നെ OSAയുടെ 3 ടൈപ്പ് ഉണ്ട്: മൈൽഡ്, മോഡറേറ്റ്, സിവിയർ. ഇത് ഏത് കാറ്റഗറിയിലുള്ള OSA ആണ് ആ വ്യക്തിക്കുള്ളത് എന്നും കൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ അവസ്ഥയെ നമ്മൾ ചികിത്സിക്കേണ്ട ആവശ്യം വരുന്നുണ്ടോ? എന്തൊക്കെ ചികിത്സാ രീതികളാണ് ഇതിന് ചെയ്യാൻ പറ്റുന്നത്? OSAയിൽ ഞാൻ മുന്നേ പറഞ്ഞ പോലെ നമ്മളൊരു പോളിസോമനോഗ്രാഫി ചെയ്ത് കഴിയുമ്പോൾ നമുക്കിതിനെ 3ആയിട്ട് തിരിക്കാം: മൈൽഡ്, മോഡറേറ്റ്, സിവിയർ. അതിൽ തന്നെ മൈൽഡ് ടു മോഡറേറ്റ്, മോഡറേറ്റ് ടു സിവിയർ, അതിൻ്റെ ഇടയിലുള്ള കുറച്ച് കാറ്റഗറിയും കൂടെ വരും. ഇപ്പോൾ ഒരു മൈൽഡ് OSA എന്ന് വെച്ചാൽ ഒരു ചെറുതായിട്ടുള്ള ശ്വാസതടസ്സമുള്ള വ്യക്തിയെ നമുക്ക് സാധാരണ ലൈഫ് സ്റ്റൈൽ മെഷേഴ്സ് വഴി അവരുടെ ജീവിതശൈലിയിൽ ചില മാറ്റങ്ങൾ വരുത്തിയാൽ തന്നെ അവരുടെ ഈ ഒരു കൂർക്കം വലിയുടെ പ്രശ്നം നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് മാറ്റങ്ങൾ എന്ന് വെച്ചാൽ, ആദ്യം തന്നെ ഞാൻ പറഞ്ഞ പോലെ ഈ കൂർക്കം വലി ഉള്ളവർ പൊതുവെ കുറച്ച് തടിച്ച് ശരീരമുള്ളവരായിരിക്കും, കുടവയറുള്ളവരായിരിക്കും, എക്സസൈസ് അധികം ചെയ്യാത്തവരായിരിക്കും, കൂടുതൽ സ്ട്രെസ്സ് ഉള്ള ലൈഫ് ജീവിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ ഇവർക്ക് വ്യായാമം വളരെ അത്യാവശ്യമാണ്. OSA ഉള്ളവർക്ക് വ്യായാമം ചെയ്ത് ഒരു 10 kg വരെ വെയിറ്റ് റിഡക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഈ OSA എന്നുള്ള കണ്ടീഷനിൽ ക്യൂർ തന്നെ കിട്ടാം. ഈ സ്നോറിങ് പലപ്പോഴും വരുന്നത് തന്നെ നമ്മളുടെ ഈ കഴുത്തിൽ അമിത കൊഴുപ്പ് അല്ലെങ്കിൽ ഫാറ്റ് അടിഞ്ഞു കഴിയുമ്പോഴാണ് സ്നോറിങ് വരുന്നത് തന്നെ. കാര്യം നമ്മളുടെ ശ്വാസനാളയം നമ്മൾ ശ്വാസം എടുക്കുന്ന സമയത്ത് അടഞ്ഞു പോകും. ഈ ഫാറ്റ് വന്ന് നമ്മൾ രാത്രി നമ്മൾ കിടന്നുറങ്ങുന്ന ടൈമിൽ നമ്മുടെ നാവ് പുറോട്ട് തൊണ്ടയിലേക്ക് വീണ് അത് ആ ശ്വാസകോശത്തിൻ്റെ ഓപ്പണിങ് അവിടെയാണ്, അത് അടഞ്ഞു പോകുന്നതിനെ തുടർന്നാണ് സ്നോറിങ്ങിൻ്റെ ആ ശബ്ദം തന്നെ പുറത്ത് വരുന്നത്. അപ്പോൾ ഈ കഴുത്തിൻ്റെ ചുറ്റിനുള്ള അടിഞ്ഞിരിക്കുന്ന ഫാറ്റിൻ്റെ അളവ് നമുക്ക് കുറയ്ക്കാൻ പറ്റിയ നമ്മളുടെ സ്നോറിങ്ങിന് ഒരു ക്യൂർ തന്നെ ആവും. മരുന്നുകളോ CPAP മെഷീനോ ഒന്നും ഉപയോഗിക്കാതെ തന്നെ നമുക്കൊരു 10 കിലോ വെയിറ്റ് റിഡക്ഷനിൽ കൂടെ സ്നോറിങ് ക്യൂർ ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് കൂടുതലും മൈൽഡ് ടു മോഡറേറ്റ് ആ കാറ്റഗറി ആൾക്കാർക്കാണ് സ്നോറിങ് ഈ ഒരു രീതിയിൽ കുറയ്ക്കാൻ പറ്റുന്നത്. പക്ഷേ മോഡറേറ്റ് അല്ലെങ്കിൽ മോഡറേറ്റ് ടു സിവിയർ കാറ്റഗറിയിൽ വരുന്നവർക്ക് ചിലപ്പോൾ കുറച്ച് മരുന്നുകളുടെ ആവശ്യം വരാറുണ്ട്. ഇങ്ങനത്തെ വ്യക്തികളിൽ പൊതുവെ അവരുടെ മൂക്കിൻ്റെ ദ്വാരത്തിൻ്റെ പ്രത്യേകതകൾ കൊണ്ടാണ് അവർക്ക് ഈ സ്നോറിങ് വരുന്നത്. അപ്പോൾ ഒന്നില്ലെങ്കിൽ അവരുടെ മൂക്കിൻ്റെ പാലത്തിൻ്റെ വളവ് അല്ലെങ്കിൽ മൂക്കിൻ്റെ ദ്വാരത്തിൻ്റെ അകത്ത് ഈ പേശികളുടെ വളർച്ച, ടർബിനേറ്റ്സിൻ്റെ ഹൈപ്പർട്രോഫി എന്ന് പറയുന്ന കണ്ടീഷനെ തുടർന്നാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഒരു ENT വിദഗ്ധൻ്റെയും കൂടെ ആവശ്യം വരും അങ്ങനത്തെ പേഷ്യൻസിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ അകത്ത്. പക്ഷേ വളരെ സിമ്പിളായിട്ട് നമുക്ക് കുറച്ച് നേസൽ സ്പ്രേയും ആൻറ്റി അലർജിക് മെഷേഴ്സ് എന്ന് വെച്ചാൽ അലർജിയുടെ അല്ലെങ്കിൽ ഈ തുമ്മൽ, ആസ്മ ഒക്കെ ഉള്ളവർക്ക് ഇൻഹേലേഴ്സും ഇങ്ങനത്തെ ഡ്രഗ്സും ഒക്കെ യൂസ് ചെയ്ത് നമുക്ക് ചികിത്സിക്കാം. പിന്നെ പ്രാണായാമ അതുപോലത്തെ ബ്രീതിങ് എക്സസൈസസിലൂടെ അവരുടെ ശ്വാസനാളയം കുറച്ചും കൂടെ സ്ട്രോങ് ആക്കാനും അവരുടെ ചെസ്റ്റ് മസിൽസിൻ്റെ അല്ലെങ്കിൽ ശ്വാസം എടുക്കുന്ന ഇൻ്റർകോസ്റ്റൽ മസിൽസിൻ്റെ സ്ട്രെങ്തനിങ്ങിനും പ്രാണായാമ പോലത്തെ യോഗ ടെക്നിക്സും ഫലപ്രദമാണ്. പിന്നെ മൈൽഡ് പക്ഷേ ഒരു മോഡറേറ്റ് ടു സിവിയർ OSAയിൽ പല കേസിലും ഇതുകൊണ്ട് അത്ര ഒരു ക്യൂർ കിട്ടാറില്ല പേഷ്യൻസിന്. എന്നാലും അവരിതെല്ലാം പാലിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇങ്ങനത്തെ കേസിൽ ഒരു മോഡറേറ്റ് ടു സിവിയർ അല്ലെങ്കിൽ ഒരു സിവിയർ OSAയിൽ നമ്മൾ കൊടുക്കുന്നത് CPAP മെഷീനാണ്. CPAP എന്ന് വെച്ചാൽ പ്രഷേർഡ് എയർവേ എന്ന് വെച്ചാൽ ഒരു നെബുലൈസേഷന് കൊടുക്കുന്ന ഒരു ഡിവൈസ് പോലെ ഇരിക്കും. ആ ഡിവൈസിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളുടെ ശ്വാസനാളയം രാത്രി സമയത്ത് ഈ പറഞ്ഞ പോലെ നമ്മുടെ നാവ് പുറകോട്ട് വീണ് അത് അടഞ്ഞു പോവുക.
എന്നാൽ നമ്മൾ കുറച്ച് പ്രഷറൈസ്ഡ് ആയിട്ട് എയർ നമ്മളുടെ ശ്വാസകോശത്തിൻ്റെ അകത്തേക്ക് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ശ്വാസനാളയം അടയാതെ തുറന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കും. അപ്പോൾ ഒരു CPAP മെഷീൻ വളരെ എളുപ്പം വീട്ടിൽ യൂസ് ചെയ്യാൻ പറ്റുന്നത്, അതിന് ഓക്സിജൻ സിലിണ്ടറിൻ്റെ ആവശ്യമില്ല, റൂം എയറിൻ്റെ ആവശ്യം അതിന് വരുന്നുള്ളൂ. ആ ഒരു മെഷീൻ ഉപയോഗിച്ച് നമുക്ക് ഈ OSA എന്നുള്ള രോഗത്തിൽ വളരെ എളുപ്പം ക്യൂർ ചെയ്യാൻ പറ്റുന്നതാണ്. CPAP മെഷീൻ ഉപയോഗിക്കുന്നതിന് മുന്നേ നമ്മൾ ഒരു റിപ്പീറ്റ് പോളിസോംനോഗ്രാഫി പക്ഷേ ചെയ്യേണ്ടിയിരിക്കുന്നു. എന്ന് വെച്ചാൽ ഈ OSA ഉണ്ടെന്ന് നമ്മളൊരു സ്ലീപ്പ് സ്റ്റഡി ചെയ്താണ് നമ്മൾ നിർണ്ണയിച്ചത്. അപ്പോൾ ആ ഒരു സ്ലീപ്പ് സ്റ്റഡി നമ്മൾ റിപ്പീറ്റ് ചെയ്യണം. എന്നിട്ട് റിപ്പീറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ പ്രഷേർഡ് എയർവേ ഡിവൈസ് വച്ച് വേണം ആ പേഷ്യൻറ്റിന് ആ രണ്ടാമത്തെ പോളിസോംനോഗ്രാഫി ചെയ്യുക. അത് ചെയ്ത് നമുക്ക് ഒരു പ്രത്യേക ഒരു പ്രഷർ നമുക്ക് ആ പേഷ്യൻറ്റിന് സെറ്റ് ചെയ്യാൻ പറ്റും. ആ പ്രഷറിൽ പേഷ്യൻ്റ് രാത്രി സമയത്ത് ആ പ്രഷറിൻ്റെ ഒരു നേസൽ മാസ്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് നല്ല രീതിയിൽ ബ്രീതിങ് ഇമ്പ്രൂവ് ചെയ്യും. ഈ ഇമ്പ്രൂവ്മെൻ്റ് അവർക്ക് ഫിസിക്കലി മനസ്സിലാക്കാൻ പറ്റും എളുപ്പം തന്നെ. ഒരാഴ്ച തന്നെ ഈ ഒരു ഡിവൈസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അവരുടെ ഹോൾ ബോഡിയിൽ നല്ലൊരു ചേഞ്ചസ് അവർക്ക് അനുഭവപ്പെടും. ശരീരവേദനകൾ, കാലിൽ വന്ന നീര്, മുഖത്തിൻ്റെ ചുറ്റിനും അല്ലെങ്കിൽ കണ്ണിന് ചുറ്റും ഉണ്ടാവുന്ന നീര്, ടയേർഡ്നെസ്, എല്ലാത്തിനും അവർക്കൊരു നല്ല ഡിഫറൻസ് വിതിൻ 1 വീക്ക് ഓഫ് ട്രീറ്റ്മെൻറ്റ് അവർക്ക് അനുഭവപ്പെടും. ഇതൊക്കെയാണ് സാധാരണ കേസിൽ നമ്മൾ ഒരു OSA ഉള്ള പേഷ്യൻറ്റിനുള്ള ചികിത്സകൾ ചെയ്യുന്നത്. പിന്നെ OSA ഡയഗ്നോസ് ചെയ്ത എല്ലാ പേഷ്യൻസിനും അവരുടെ ജീവിതശൈലി ചേഞ്ചസ്, സ്ട്രെസ് റിഡക്ഷനൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൂടാതെ ഒരു ഇയർലി ബ്ലഡ് ചെക്കപ്പ് ചെയ്യണം. ഒരു ECGയും ചെയ്യുന്നത് നല്ലതാണ്. കാർഡിയാക്ക് അല്ലെങ്കിൽ റീനൽ റിസ്ക് ഒക്കെ അങ്ങനത്തെ ഇൻഡിവിജ്വൽസിന് എപ്പോഴും ഉണ്ടാവും. അപ്പോൾ ഈ ബ്ലഡ് ടെസ്റ്റുകൾ ഒരു വർഷത്തിലൊരു തവണ ചെയ്യേണ്ടതാണ്, ഒരു ഫുൾ ബോഡി ഹെൽത്ത് ചെക്കപ്പ്. കൂർക്കമ്പല്ലിയെക്കുറിച്ച് ഡോക്ടർ പങ്കുവച്ച വിവരങ്ങൾ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റൊരു വിഷയവുമായി പുതിയൊരു എപ്പിസോഡിൽ കാണാം. താങ്ക് യു ഡോക്ടർ. നന്ദി, നമസ്കാരം.